ഇപ്പോൾ ആയതിൽ ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് മത്സരിക്കേണ്ട കണ്ടസ്റ്റൻസിനെ മത്സരാർത്ഥികൾ എല്ലാവരും കൂടി തിരഞ്ഞെടുക്കുകയായിരുന്നു ഉണ്ടായത്. ഇതിനിടയിലാണ് ഒരു പ്രശ്നം ഉടലെടുക്കുന്നത്. വീക്കിലി ടാസ്കിൻ്റെ ബേസിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചവരെയാണ് ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ 7 വോട്ടുകളോടെ സാഗറും റിനീഷയും, ഒപ്പം 2 വോട്ടുകളോടെ വിഷ്ണുവും ഉണ്ട്. എന്നാൽ സാഗറിൻ്റെയും റിനീഷയുടെയും നിലപാട് ഇങ്ങനെയാണ്: വീക്കിലി ടാസ്കിൽ തങ്ങളാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തത്. കൂടാതെ തന്നെ തങ്ങൾക്ക് 7 വോട്ടുകളാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ 2 വോട്ടുകൾ മാത്രം ലഭിച്ച വിഷ്ണു ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ യോഗ്യനല്ല എന്ന രീതിയിലാണ് ഇരുവരും സംസാരിക്കുന്നത്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് വിഷ്ണു പറഞ്ഞത്, ഇതൊരു ടാസ്കാണ്, ഗെയിം ഷോയാണ്, കൂടാതെ തന്നെ എനിക്ക് വേണ്ടി 2 പേർ വോട്ട് ചെയ്തിട്ടുണ്ട്, ആ 2 വോട്ടിനെ ഞാൻ മാനിക്കണം, അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്കായി ഞാൻ മത്സരിക്കും. പെർഫോമൻസിൻ്റെ നോക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് വീക്കായിട്ടാണ്, പക്ഷേ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവരെ മാനിച്ചുകൊണ്ട് ഞാൻ ഈ ടാസ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നാണ് വിഷ്ണു പറഞ്ഞത്. വീക്കിലി ടാസ്കിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചവരെയാണ് ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ചില മത്സരാർത്ഥികളുടെ കടുംപിടുത്തം, അതായത് തനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യൂ എന്ന കടുംപിടുത്തത്തിലാണ് വിഷ്ണുവിന് 2 വോട്ടുകൾ ലഭിച്ചത്, അല്ലാതെ പെർഫോമൻസിൻ്റെ ബേസിലല്ല. വീക്കിലി ടാസ്കിൽ ഉടനീളം ആ ക്യാരക്ടറായിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് വിഷ്ണുവിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്. മത്സരാർത്ഥികൾ അവർ ഓരോ സ്ട്രാറ്റജി അനുസരിച്ചാണ് ഇതിൽ പ്ലേ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് റിനീഷയും സാഗറും വിഷ്ണുവിനെ ഭയക്കുന്നത്? ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ വിഷ്ണു എന്തായാലും വിൻ ചെയ്യുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.